ഹായ് അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ റമദാനിലുള്ള ഫുൾ ഡേ റുട്ടീനാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടോക്കുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. സാധാരണ നോമ്പെല്ലാം ഉള്ള ടൈമിൽ നമ്മൾ അത്തായത്തിന് എണീക്കുന്ന ടൈം തന്നെ കിച്ചൺ മൊത്തത്തിൽ ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കലുണ്ട് കേട്ടോ. എന്നിട്ട് രാവിലെ ഒക്കെ പോകുമ്പോഴാണ് നമ്മൾ പിന്നെ എണീക്കൽ. ഇപ്പോൾ ഒരു 9 മണിക്കാണ് ഷോപ്പിൽ പോക്ക്. ആ ടൈം എണീച്ച് കഴിഞ്ഞാൽ ചിക്കനെല്ലാം പുറത്ത് വെക്കാനുണ്ടെങ്കിൽ, ചിക്കനോ ബീഫോ എന്തെങ്കിലും പുറത്ത് വെക്കാനുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചിക്കനെല്ലാം പുറത്തുനിന്ന് വാങ്ങലാണെങ്കിൽ അതെല്ലാം കഴുകി ക്ലീൻ ആക്കിയിട്ട് വെക്കും കേട്ടോ, ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കും. എന്നിട്ടിത് മോൻക്കുള്ള കഞ്ഞിയും കൂടി റെഡിയാക്കിയെടുത്തിട്ടുണ്ട്. മോൻക്കുള്ള കഞ്ഞി എന്ന് പറയുമ്പം കുന്നേരി വെച്ചിട്ടൊരു കഞ്ഞി ഉണ്ടാക്കലാണ്. എന്നിട്ട് കിച്ചണിൽ നിന്ന് പോകും കേട്ടോ. പിന്നെ കിച്ചണിലേക്ക് വരുത്തി എൻ്റെ കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇതാ എൻ്റെ കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഒരു മണിയായിട്ടുണ്ടാവും കേട്ടോ. കറക്റ്റ് ടൈം എനിക്ക് പറയാൻ പറ്റൂല. അപ്പോൾ ഇതാ ആ ടൈം മോൻക്ക് കഞ്ഞി കൊടുക്കലാണ്. അപ്പോൾ ഇത് കുന്നേരി വെച്ചിട്ടുള്ള കഞ്ഞിയാണ് കേട്ടോ. വെറുതെ വെള്ളത്തിൽ നമ്മൾ ബിരിയാണി വെക്കുന്ന അരി ഉണ്ടാവില്ലേ, കൈമാ റൈസാണ് ഞാൻ ഉപയോഗിക്കൽ, ഇല്ലെങ്കിൽ അഷ്റഫിൻ്റെ റൈസ് ബിരിയാണി വെക്കാൻ വേണ്ടിക്ക്. അത് രണ്ടും എനിക്കിഷ്ടം തന്നെയാണ്. അപ്പം അത് വെച്ചിട്ട് വെള്ളത്തിൽ എന്താ പറയുക, നല്ലോണം വേവിച്ചിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് കഞ്ഞി വെക്കലാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. മോൻക്ക് അതെല്ലാം കൊടുത്ത ശേഷം പിന്നെ എൻ്റെ ലുഹുർ നമസ്കാരം ഊത്തും കാര്യങ്ങളും എല്ലാം ആയിരിക്കും കേട്ടോ. ഇനിയിപ്പം എനിക്ക് കുറച്ച് എന്താ പറയുക പ്രൊഡക്റ്റ് അയച്ചു തന്നിട്ടുണ്ട്. കുറച്ച് ഷോളും എന്താ പറയുക പ്രേഡ് ഡ്രസ്സെല്ലാം അയച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് സോളോ ബ്രാൻഡഡ് ഹെവി ഷിഫോൺ ഷാളാണ്. ഇത് 2 മീറ്റർ ലെങ്ത്തും പിന്നെ 75 സെൻറ്റിമീറ്റർ എന്താ പറയുക വിഡ്ത്തും ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല നീളും വീതിയുള്ള ഒരു ഷാളാണിത്. തലേന്ന് വീഴാണ്ട് നിൽക്കുന്ന നല്ല ഗ്രിപ്പുള്ള ടൈപ്പിലുള്ള ഷാളും കൂടിയാണ് കേട്ടോ. ഇത് ജാബ് കാസ്റ്റൽ എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജിൽ നിന്നാണ് കേട്ടോ ഇവരിത് എനിക്ക് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ പേജിൽ ഈ ഒരു ഷാളിനിപ്പം നല്ല ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക റമദാൻ്റെ ഭാഗമായിട്ട് നല്ല ഓഫർ നടക്കുന്നുണ്ട്, വേണമെന്നുള്ളവർ ചെക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് മിനി പ്ലീറ്റിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഹിജാബാണ്. ഇതും നല്ല വിഡ്ത്തും ലെങ്ത്തും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാ നിങ്ങളധികം വീഡിയോയിൽ കാണുന്നുണ്ടാവും ഞാൻ ഈ ഒരു ടൈപ്പ് ഷാളാണ് ഇടയിൽ. ഈ എന്താ പറയുക ഈ ഒരു ഷാളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്ര അലക്കി കഴിഞ്ഞാലും പഴയത് ആവാത്ത പോലെയാണ് കേട്ടോ. എനിക്ക് ഫീലാൽ എൻ്റെ ഫേവറേറ്റ് ഷാളും കൂടിയാണിത്. നിങ്ങളധികം വീഡിയോസിലും നിങ്ങൾ കാണുന്നുണ്ടാവും ഈ ഒരു ടൈപ്പ് ഷാളാണ്, എന്താ പറയുക ഈ ഒരു ടൈപ്പ് ഹിജാബാണ് ഞാൻ യൂസ് ചെയ്യൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേണമെന്നുള്ളവർ എന്തായാലും ചെക്ക്. ഇനിയിപ്പം പ്രേ ഡ്രസ്സ് കാണിക്കാം. ഈ ഒരു പ്രേ ഡ്രസ്സ് നല്ല സമ്മർ കൂൾ ഫ്രണ്ട്ലി ആണ്. പിന്നെ ഇമ്പോർട്ടഡ് അമേരിക്കൻ ഫാബ്രിക് കൊണ്ട് ഉണ്ടാക്കിയതും കൂടിയാണ് കേട്ടോ. പിന്നെ അവർ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതുമാണ്. എന്താ പറയുക അത് നല്ല സ്റ്റിച്ചിങ് എല്ലാം തന്നെയാണ് കേട്ടോ. ഞാനിപ്പം യൂസ് ചെയ്തിട്ടില്ലേ നിങ്ങൾക്ക് കാണിക്കുന്നത്, നല്ല സ്റ്റിച്ചിങ് ആണ്. പിന്നെ അവർ തന്നെ ഡിസൈൻ ചെയ്തിട്ട് എടുത്തതും കൂടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ തന്നെ ഒരു 6 ഡിസൈനും കൂടി അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രിൻ്റെല്ലാം അവർ തന്നെ ഡിസൈൻ ചെയ്തതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാനിവരുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എന്തായാലും ചെക്ക് ചെയ്യട്ടോ, നല്ല ക്വാളിറ്റി ഐറ്റം തന്നെയാണ്, നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് വാങ്ങാൻ പറ്റും. ഇനിയിപ്പം ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വരുത്ത ഒരു 4 മണിക്കാണ്. ഒരു 4 എന്താ പറയുക കുറച്ചധികം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു 3.5 മണിക്കെല്ലാം വരും. ഞാനിപ്പം വന്നിട്ടുള്ളത് ഒരു 4 മണിക്കാണ്. അപ്പോൾ ചിക്കനെല്ലാം ക്ലീൻ ആക്കി വെച്ച് തന്നെയല്ലേ ഇനി കുക്കാക്കല്ലേ വേണ്ടു. ഇന്ന് ഉണ്ടാക്കുന്നത് ചിക്കൻ സ്റ്റീക്കാണ്. അപ്പോൾ ഇതാ 3 ബ്രസ്റ്റ് പീസ് ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ സിബ്ലോ കവറിൽ ഇട്ട് കൊടുക്കലാണ്. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിക്കാണ് കേട്ടോ. സിബ്ലോ കവറിൽ തന്നെ ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇതിന് മുകളിൽ വെച്ചിട്ട് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്കുള്ള മസാല ഇട്ട് കൊടുക്കണം. മസാല ആയിട്ട് ഞാൻ കുരുമുളക് ക്രഷ് ചെയ്തതും ഗരം മസാല പൗഡർ എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ 1/2 ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ തന്നെ ഗരം മസാല പൗഡറും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു മുറി ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ആണ്. ഞാനിത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി റെഡ് ചില്ലി ഇല്ലേ അത് ചേർത്ത് കൊടുക്കുക.
ഒരു ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഒലീവ് ഓയിൽ ഉണ്ടാവില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിന് മുമ്പായിട്ട് ഞാനിതാ ഒരു ടീസ്പൂണ് ഹാഫ് ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഒലീവ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി കൈവച്ചിട്ട് മിക്സാക്കി എടുക്കണം. പിന്നെ അതിനു മുമ്പായിട്ട് ഞാനിതാ ഒറിഗാനോ ആണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ പാസ്ലി ലീഫ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ഒറിഗാനോ അല്ല ചേർത്ത് കൊടുക്കണ്ടേ, ശരിക്കും പാസ്ലി ലീഫാണ് ചേർത്ത് കൊടുക്കണ്ടേ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒറിഗാനോ ചേർത്ത് കൊടുത്തത്. പിന്നെ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിൽ ഇഷ്ടമുള്ള സ്പൈസസ്സെല്ലാം ചേർത്തിട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഞാനിപ്പം ആ ഒരു ചിക്കൻ സ്റ്റീക്ക് ആ ഒരു തനതായ രീതിയിൽ ആ ഒരു ഇംഗ്ലീഷ് സ്റ്റൈൽ തന്നെ ചെയ്തെടുക്കുന്നതാണ് ആ ഒരു ടേസ്റ്റിൽ തന്നെ വരാൻ വേണ്ടിക്ക്. പിന്നെ കറക്റ്റ് ആ ടേസ്റ്റിൽ വരില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാസ്ലി ലീഫൊന്നും ചേർത്തെടുക്കുന്നില്ലല്ലോ. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കണം. ഒരു 3-4 അല്ലി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നില്ല, ഇത് ഫ്രൈ ആക്കുമ്പോഴാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പം എല്ലാം ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്, എല്ലാം പുരട്ടി കൊടുത്തിട്ടുണ്ട് ചിക്കനിലേക്ക്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു മണിക്കൂറോ അരമണിക്കൂറോ വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ, നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ചെറുനാരങ്ങക്ക് പകരം വിനെഗറില്ലേ, വിനെഗർ ചേർത്ത് കൊടുത്തതിനാൽ ഒരു 5 മിനിറ്റ് എല്ലാം വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതെല്ലാം പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. ഞാനിപ്പം ടൈം ഉണ്ടായതുകൊണ്ടാണ് ചെറുനാരങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുന്നത്. ഞാനിതാ ക്ലിം റാപ്പ് വെച്ചിട്ട് റാപ്പ് ചെയ്തെടുക്കലാണ്. എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു ടൈമിൽ മോനിക്ക് വത്ത വേണമെന്ന് പറഞ്ഞിട്ട്, മോനും കുറച്ച് ഫ്രണ്ട്സെല്ലാം ഉണ്ട് കേട്ടോ പുറത്ത്, അപ്പം വത്ത വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. എല്ലാവർക്കും വത്ത കട്ട് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കലാണ് കേട്ടോ. അപ്പം ഇതാ എൻ്റെ മോനിക്ക് ഈ തൊലി കളയൽ ഇഷ്ടമല്ല കേട്ടോ. വത്ത കട്ട് ചെയ്യുമ്പം ഇങ്ങനെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കലാണ് ഇഷ്ടം. എനിക്കും ഇങ്ങനെ തന്നെ കഴിക്കാൻ തന്നെയാണ് കേട്ടോ ഇഷ്ടം. അപ്പം മോനിക്ക് അങ്ങനെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കലാണ്. പിന്നെ ഇത് വെച്ചിട്ട് വത്ത വെച്ചിട്ടുള്ള റൂഹഫ്സ ഡ്രിങ്ക് മാഷാല്ല ഇപ്പോൾ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് ഉണ്ടാക്കിയിട്ട് നല്ല നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിന്. റൂഹഫ്സ വെറുതെ ഫ്രിഡ്ജിൽ വെച്ച് കളഞ്ഞിട്ടുണ്ടായിന്. റൂഹഫ്സ പാലിൽ മാത്രം ഉണ്ടാക്കിയിട്ട് ഇഷ്ടം ഉണ്ടായിട്ടില്ല. ഇപ്പം വത്തൻ്റെ കൂടെ റൂഹഫ്സ ഉണ്ടാക്കിയിട്ട് ഭയങ്കര ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാന്നെല്ലാം ഒരുപാട് പേര് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിന്. താങ്ക് യു സോ മച്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടം തന്നെയാണ് കേട്ടോ, ഞാൻ എപ്പോഴും പറയുന്നതാണ്. അപ്പം ഇതാ മോനും കൂടി പോയിട്ടുണ്ട്. എൻ്റെ 2 ഫ്രണ്ട്സും എപ്പോഴും ഉണ്ടാവും കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം സ്കൂൾ പൂട്ടിയവരെ, മോനിപ്പം സ്കൂളിലൊന്നും പോക്കില്ല. ഇനിയിപ്പതാ ഞാൻ മാഷ്ഡ് പൊട്ടറ്റോ റെഡിയാക്കി എടുക്കലാണ്. അപ്പം എൻ്റെ ഫേവറേറ്റാണ്, കുട്ടികളുടെ ഫേവറേറ്റാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള ഐറ്റം തന്നെ ആയിരിക്കുമല്ലേ. അപ്പം ഇതാ അതിനായിട്ട് ഞാനിതാ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞെടുക്കലാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ കഴിഞ്ഞ വീഡിയോസിനും ഒരുപാട് നല്ല നല്ല കമൻറ്റ് വന്നിട്ടുണ്ടായിന്. മാഷാല്ല പെട്ടെന്ന് തന്നെ 2 ലക്ഷം ആൾക്കാരിലേക്കെല്ലാം ഒരു ദിവസം കൊണ്ട് തന്നെ വീഡിയോ എത്തിയിട്ടുണ്ടായിന്. താങ്ക് യു സോ മച്ച്. എനിക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സ് ഇല്ല, എന്നാലും വ്യൂസ് മാഷാല്ല കൂടുതലാണ്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കും, എനിക്ക് കമൻറ്റ് വരുത്തുണ്ട്, ഇത്രയും വ്യൂസ് ഉണ്ടല്ലോ, എന്താ സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞിനി എന്ന് പറഞ്ഞിട്ട്. അപ്പം എന്താ പറയുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ വിചാരിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും. കാരണം 7 ലക്ഷം ആൾക്കാരോളം എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾ കാണുമ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയാത്തതുകൊണ്ടോന്ന് എനിക്കറിയില്ല, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നിട്ട് കൂടെയുള്ള ബെല്ലിലേക്കണം പ്രസ് ചെയ്യുക, എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ഉരുളക്കിഴങ്ങിലേക്ക് കട്ട് ചെയ്തിട്ട് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിനുള്ള. എന്നിട്ടൊരു 15 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കലാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട്ലറ്റ് ചെയ്യൂല, കട്ട്ലറ്റിനെല്ലാം ഉരുളക്കിഴങ്ങ് വേവിക്കുന്ന പോലെ കുക്കറിൽ ഒരു 2 വിസിൽ വരെ വേവിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ ഞാൻ ബ്രൊക്കോളി സലാഡ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ബ്രൊക്കോളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കട്ടാക്കി എടുക്കലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ നല്ല കാണാൻ ഭംഗിയുള്ള വെജീസെല്ലാം കട്ടാക്കി എടുക്കാൻ, നല്ല രസമല്ലേ കാണാൻ വേണ്ടിക്ക്. അപ്പോൾ ഇതാ ഇതിൻ്റെ സ്റ്റമ്പ് ഞാൻ എടുക്കലില്ല കേട്ടോ, എടുക്കുന്നവരുണ്ടാവും, ഞാൻ എടുക്കലില്ല പൊതുവേ. ഇത് നല്ല ടേസ്റ്റും ആണ്, നല്ല ഹെൽത്തിന് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള എന്താ പറയുക ഒരു വെജിറ്റബിളും കൂടിയാണ്. പിന്നെന്താ, അപ്പം അത് സലാഡ് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റെഡിയാക്കലാന്ന്. പിന്നെ ഞാനെൻ്റെ എന്താ പറയുക വാട്ടൈ ഈറ്റിൻ ഡേ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിനി PCOD കുറക്കാൻ വേണ്ടിക്ക്. അതിൽ ഞാൻ ഇതിൻ്റെ തന്നെ നല്ല അടിപൊളി സലാഡ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്നും കാണാത്തവരാണെങ്കിൽ കണ്ടുവെക്കട്ടോ. പിന്നെ ഞാൻ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം പറഞ്ഞത്, നിങ്ങളെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇപ്പം മാഷാല്ല 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവാനായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിലും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ആവും എന്ന് എനിക്കറിയാം. കാരണം കുറേ ആൾക്കാർ, പ്രായമുള്ള ആൾക്കാരെല്ലാം എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട് കേട്ടോ മാഷാല്ല.
അപ്പൊ ഇക്ക ബാംഗ്ലൂരാണ് കേട്ടോ പഠിച്ചിട്ടുണ്ടായിനി. അപ്പൊ ഇക്കാന്റെ റൂംമേറ്റിന്റെ ഉമ്മ എന്നെ കാണണോന്ന് പറഞ്ഞിട്ട് വിളിപ്പിച്ചിട്ടുണ്ടായിനി. നോമ്പില്ലേ, നോമ്പിന്റെ ഫസ്റ്റ് ദിവസം, നോമ്പ് തുടങ്ങിയിട്ടില്ല, അതിന്റെ തലേ ദിവസം അവരെ വീട്ടില് നമ്മൾ പോയിട്ടുണ്ടായിനി. പോയേരം അവരെന്നോട് പറഞ്ഞതാണ്, അവരുടെ ഉമ്മ എന്നോട് പറഞ്ഞതാണ്, ഇർഫാന നീ പ്രിപ്പറേഷൻ ചെയ്ത പോലെ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്, പഴം ഫ്രീസറിൽ വെച്ചിട്ട് ഉണ്ട്, എല്ലാ ഐറ്റംസും ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ മോൻ എന്നോട് പറഞ്ഞതാണ്, ഉമ്മ ഇർഫാനൻ്റെ വീഡിയോ കാണാണ്ട് നിൽക്കില്ല, ഉറങ്ങിക്കഴിഞ്ഞാൽ ഉമ്മാൻ്റെ മേത്തുനിന്ന് ഫോൺ എടുത്ത് മാറ്റലാന്ന്, അത്രയും ഉറങ്ങുന്നതിന് മുമ്പേ ഇർഫാനൻ്റെ വീഡിയോ എന്തായാലും കാണും എന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കുറേ പ്രായമുള്ള ആൾക്കാരെല്ലാം എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ആ വീട്ടിൽ പോയേരെ ഞാനൊരു പത്തിരി കഴിച്ചിട്ടുണ്ടായിന്, പത്തിരിയില്ലേ അത് കഴിച്ചിട്ടുണ്ടായിന്. ഇൻഷാല്ലാ എന്താ പറയുക, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്. നമ്മൾ വീട്ടിൽ കഴിക്കുന്ന, നമ്മൾ വീട്ടിൽ പണ്ട് കാലങ്ങളിലെല്ലാം ഗ്രൈൻഡറിലെല്ലാം അരച്ചിട്ടുണ്ടാക്കുന്ന ആ ഒരു പത്തിരിയില്ലേ, അതിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയെല്ലാം ഞാൻ ചോദിച്ചിട്ടുണ്ടായിന്, ഇൻഷാല്ലാ ഞാൻ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ എന്താ പറയുക, ഉരുളക്കിഴങ്ങ് നല്ലോണം വേവിച്ചെടുത്തിട്ടുണ്ട്, ഇനിയിത് അരിച്ചു മാറ്റലാണ്. എന്നിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലോ എന്താ പറയുക, അരിപ്പയിലെ അരിപ്പയിലെല്ലാം അരിച്ചെടുക്കണം. നല്ലോണം എന്താ പറയുക, നല്ലോണം പേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഉരുളക്കിഴങ്ങ്. എന്നാലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പം നല്ല നല്ല ക്രീമി ആയിട്ടുള്ള മാഷിയുടെ പൊട്ടറ്റോ റെഡിയാക്കിയെടുക്കാൻ പറ്റുക. അപ്പോൾ ഇത് ഞാൻ നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്പൂണ് വെച്ചിട്ടും എല്ലാം വെച്ചിട്ട് ഞാൻ നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ നല്ലോണം ഉടയണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലോ എല്ലാം എന്നുണ്ടെങ്കിൽ അരിപ്പ് വെച്ചിട്ടും എല്ലാം അരിച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചെയ്യാൻ നിന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു പാത്രം, ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 50 ഗ്രാം ബട്ടറും ഒരു 3-4 അല്ലി വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, എന്താ പറയുക, ചതച്ചെടുത്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെളുത്തുള്ളിൻ്റെ ആ ഒരു റോസ് മെല്ല് മാറുന്നതുവരെ വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുക. വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒരു 3 എണ്ണം, ചെറുതാണെങ്കിൽ ഒരു 4-5 ഒരു 6 വെളുത്ത് എന്താ പറയുക ഉരുളക്കിഴങ്ങെല്ലാം എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം മിക്സാക്കിയെടുക്കുക, ബട്ടറിൽ തന്നെ ചെയ്തെടുക്കുക, എന്നാലാന്ന് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞു കുട്ടികൾക്കെല്ലാം എന്താ പറയുക, വെയിറ്റ് ഗെയിനെല്ലാം കൊടുക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ് കേട്ടോ. കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടം. എൻ്റെ ചെറിയ മക്കൾ, രണ്ട് പെൺകുട്ടികളില്ലേ, അവർ ചെറുതുണ്ടാകുമ്പം ഞാൻ കൊടുക്കലുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ് അവരെ കാണാനും നേരം. കുട്ടികളെ ഭംഗി കൂടാനെല്ലാം ഈ ഉരുളക്കിഴങ്ങ് നല്ലതാണ്. നമ്മൾ നാട്ടുകാർ ഉരുളക്കിഴങ്ങ് നല്ലതല്ല എന്നെല്ലാം പറയില്ലേ, പക്ഷേ ഏറ്റവും ബെസ്റ്റ് ഐറ്റമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീമില്ലേ അത് ചേർത്ത് കൊടുക്കുക. ഫ്രഷ് ക്രീമോ ഏതാണ്, വിപ്പിംഗ് ക്രീം ഏതാന്ന് ചോദിക്കുന്നുണ്ട്. വിപ്പിംഗ് ക്രീം എന്ന് പറഞ്ഞാൽ നമ്മൾ കേക്കലുണ്ടാക്കുന്ന ക്രീമാണ്. ഫ്രഷ് ക്രീം എന്ന് വെച്ചാൽ പാലിൽ നിന്നെടുക്കുന്ന പാടില്ലേ അത് വെച്ചിട്ടുണ്ടാക്കുന്നതാന്ന് തോന്നുന്നു ആ സംഭവം കേട്ടോ. മധുരം ഉണ്ടാവില്ല, ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കേണ്ട കേട്ടോ. ഫ്രഷ് ക്രീം എന്താ പറയുക, ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്തതിനാൽ ഇതിലും ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പം പാല് മാത്രം ഒന്ന് ചേർത്ത് കൊടുത്തേ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുരുമുളക് കൃഷി ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് പാസ്ലി ലീഫില്ലേ അതുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ക്രീമി ആയിട്ടുള്ള മാഷ്ഡ് പൊട്ടറ്റോ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ വെറുതെ കഴിക്കാനും, ഇല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡിൻ്റെ കൂടെ നമ്മൾ ജാമെല്ലാം പറഞ്ഞിട്ട് കഴിക്കൂലേ അതുപോലെ കഴിക്കാനും അടിപൊളിയാണ്. ലാസ്റ്റായിട്ട് ഇതിലേക്ക് ഒരു പീസ് ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ചിക്കൻ ഫ്രൈ ആക്കി എടുക്കലാണ്. അപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ബാക്കിയുള്ള ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടറിൽ തന്നെ ഇത് ഫ്രൈ ആക്കി എടുക്കണമെന്നില്ല കേട്ടോ, ഓയിലായാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചെറുതായിട്ട് ചതച്ച ഒരു 5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് ചതച്ചെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കനില്ലേ അത് ഫ്രൈ ആക്കി എടുക്കലാണ്. അപ്പം ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നോമ്പിൻ്റെ ടൈമിൽ എത്രമാത്രം ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നോമ്പ് എല്ലാത്തരം കഴിക്കാൻ അടിപൊളിയാണ്. കാര്യം നോമ്പിൻ്റെ ടൈം അധികം ആൾക്കാർക്കും ഇങ്ങനെയുള്ള ഐറ്റംസ് ഇഷ്ടമുണ്ടാവില്ലല്ലോ. നമുക്കെല്ലാം പൊതുവേ 10-ല് തേങ്ങ അരച്ച കറികൾ, പാലുമുക്കിയ പത്തിലെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആണപ്പത്തില്, കുഞ്ഞി പത്തിരിയിലെ അത്, ബിരിയാണി, അങ്ങനത്തെ ഐറ്റംസാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ കുട്ടികൾ ഇത് ചിക്കൻ സ്റ്റേക്ക് ആക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആക്കി കൊടുക്കുന്നതാണ്. പിന്നെ ബ്രോക്കോളി ഉണ്ടായിട്ടുണ്ടായിന് ഫ്രിഡ്ജിൽ കുറേ ആയി, അപ്പോൾ അത് പോയി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതന്നെ റെഡി ആക്കി എടുക്കലാണ്. അപ്പോൾ ഇതാ ചിക്കനെല്ലാം ഞാൻ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് ഇതിന് മുകളിൽ ഞാൻ മല്ലിയില തന്നെയാണ്, പാസ്ലി ലീഫ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിന് മുകളിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ കട്ടാക്കി എടുത്ത ബ്രോക്കോളിയാണ്. ഇത് ബ്രോക്കോളിൻ്റെ റെസിപ്പി ഞാൻ, സലാഡ് റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇതിപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടിക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കലാണ്. ഇത് ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുക്കാക്കി എടുക്കുക. ഇതിനധികം വേവൊന്നുമില്ല കേട്ടോ. ഇപ്പം ചിക്കൻ്റെ കൂടെ തന്നെ ഇത് വെന്ത് വരും, അതുകൊണ്ട് ഞാൻ ചൂടുവെള്ളത്തിലൊന്നും ഇട്ട് കൊടുക്കാൻ നിന്നിട്ടില്ല. അപ്പൊ ഫ്രൂട്ട്സ് എല്ലാം നേരത്തെ തുലി കളഞ്ഞു വെക്കും കേട്ടാ. അപ്പോഴും ഇല്ലപോലെ തന്നെ ഓറഞ്ച് ജ്യൂസ് ഉണ്ട്, പിന്നെ ഷമാമില്ലേ അതാണ് ജ്യൂസ് അടിച്ചത്. ഷമാമ കുറച്ച് പാലിൽ കട്ടിക്ക് ജ്യൂസ് അടിച്ചാലാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. പാലധികമായി കഴിഞ്ഞാൽ ഷമാമൻ്റെ ജ്യൂസ് ടേസ്റ്റ് ഇല്ലാത്ത പോലെയാണ് എനിക്ക് തോന്നൽ. അതുകൊണ്ട് കുറച്ച് പാലിൽ രണ്ട് ഷമാമെല്ലാം അടിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല കട്ടിയിൽ അടിക്കുവാണെങ്കിൽ എന്താ പറയുക, ജ്യൂസ് അടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക ഒരു കട്ട പിടിക്കുന്ന അതിരി ഉണ്ടാവില്ലേ, അതിനു വേണ്ടിക്ക് ഞാനിതാ ഒഴിച്ചിട്ട് രണ്ടാമതും അങ്ങനെ ഒഴിച്ചു കൊടുക്കലാണ്. പിന്നെ ഇതാ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ മോന് ആ ഒരു പൈപ്പിനെ കൊണ്ട് നല്ല കളിയാണ്. ഇതെപ്പോൾ പൊട്ടു എന്ന് എനിക്കറിയില്ല കേട്ടോ. ഓനിക്ക് ഇപ്പോൾ ഒരു ഭയങ്കര ഹാപ്പിയാണ് നോമ്പുറിക്കുന്ന ടൈം. അതെപ്പോഴും നമ്മളങ്ങനെ തന്നെയല്ലേ, നോമ്പ് തുറക്കുന്ന ടൈം കുട്ടികൾക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കൂലേ. പിന്നെന്താ എൻ്റെ ഒരു ഞാനൊരു കാര്യം പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്, ലക്ഷദ്വീപിത്തൊരി തന്നെ എപ്പോഴും വിളിക്കലുണ്ടെന്ന് ഞാൻ ഒരു ട്രിപ്പ് വ്ളോഗിൽ അവർ വീട്ടിൽ പോകണമെന്നെല്ലാം പറഞ്ഞിട്ടില്ലേ. അവരെന്നെ വിളിച്ചിട്ട് എനിക്കൊരു മാസ് എന്ന് പറഞ്ഞ സംഭവം കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിക്കണമെന്നുണ്ടെങ്കിൽ ലക്ഷദ്വീപിൽ നിന്ന് വരുന്ന ഐറ്റം തന്നെ കഴിക്കണമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്. നല്ല റേറ്റിൽ ഐറ്റം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിന്. എന്നിട്ടും മാസ് എന്ന് വെച്ചാൽ എന്താ സംഭവം എന്നുപോലെ എനിക്ക് അറിയണ്ടായിട്ടില്ല. അവരെന്നെ വിളിച്ച് പറഞ്ഞുതരാം, താങ്ക് യു സോ മച്ച്. പക്ഷേ എൻ്റെ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി എന്ന് പറഞ്ഞിട്ടില്ലേ, അന്നേരം അവർ ഉമ്മ പറഞ്ഞു മാസമാണോ കൊടുത്തേക്കുന്നത്, അടിപൊളി ഐറ്റമെന്ന്, നല്ല ഫേവറേറ്റാണ് അവർക്കെല്ലാം ഇഷ്ടമെന്ന്, കറികളിലെല്ലാം നല്ല ടേസ്റ്റാണെന്നല്ലോ. അപ്പം താങ്ക് യു സോ മച്ച്. എനിക്ക് എന്താ പറയുക, എന്നെ കാണാണ്ട് എന്നെ അറിയാണ്ട് എന്നോട് ഇഷ്ടം കൊണ്ടല്ലേ അയച്ചന്ന്. താങ്ക് യു സോ മച്ച് ഫോർ ജനത. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ ഈ കാര്യം എന്തായാലും എല്ലാവരും കൂടി അറിയണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇതാ ഞാൻ ചിക്കൻ സ്റ്റേക്ക്, നമ്മളെ നമസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞാലാണ് നമ്മൾ ഫുഡ് കഴിക്കുക, ചിക്കൻ സ്റ്റേക്കാണ് വിളമ്പുന്നത്. അപ്പം ഇതാ ഞാൻ ക്രീമും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ക്രീം എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ, കുറച്ച് ബട്ടറിൽ വെളുത്തുള്ളി ഇടുക, കുറച്ച് പാല് വയ്ക്കുക, കുറച്ച് മൈദയും കൂടി ഇട്ടിട്ട് ഒന്ന് കുറുക്കി എടുക്കുന്നതാണ്. നല്ല ടേസ്റ്റാണ്. അതിൽ പാഴ്സലി ലീഫ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പം ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത് അത്തായത്തിൻ്റെ ടൈമാണ് കേട്ടോ. അത്തായത്തിന് എന്താ കഴിക്കൽ എന്നെല്ലാം ചോദിക്കലുണ്ട്. ഇതിപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് പത്തിലും മട്ടൻ കറിയാണ് കേട്ടോ. കുറച്ച് മട്ടൻ ഉണ്ടായത് തേങ്ങ അരച്ചിട്ട് കറി വെച്ചിട്ടുണ്ട്, പിന്നെ പത്തിലും. ഇക്കാക്ക് നിർബന്ധം തോന്നുന്നത് അത്തായത്തിൻ്റെ ടൈമിൽ പത്തിൽ, അപ്പം നമ്മളെല്ലാം പത്തിൽ തന്നെ കഴിക്കും. ഇക്കാക്കൊരു രണ്ടോ മൂന്നോ പത്തിലെങ്കിലും ഞാൻ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ ഡെയിലി. അതൊക്കെ ശീലമാണ്. അപ്പോൾ ഞാനത് മാറ്റാനും നിന്നിട്ടില്ല. പിന്നെ നല്ല ടേസ്റ്റ് തന്നെയല്ലേ പത്തിൽ. അപ്പം കട്ടൻ ചായയും നല്ല തേങ്ങ അരച്ച മട്ടൻ കറിയും പത്തിലും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഈ കറിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇനിയിപ്പോൾ എനിക്ക് പറയാനുള്ളത് നിങ്ങളെ കമൻറ്റും ലൈക്സെല്ലാം കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. എന്താ പറയുക, നിങ്ങളെന്തായാലും ഈ ഒരു വീഡിയോക്കും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക. എന്നാലേ അന്ന് കൂടുതൽ ആൾക്കാരിലേക്ക് നമ്മളെ വീഡിയോസ് എത്താം. നിങ്ങളെ കമൻറ്റും ലൈക്കും കാണുമ്പം എനിക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാൻ തോന്നും കേട്ടോ. മടിയില്ലാണ്ട് ചെയ്യാൻ തോന്നലുണ്ട്. പിന്നെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പ്ലീസ് ഇപ്പം തന്നെ സബ്സ്ക്രൈബും ചെയ്യണം, ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണം, കമൻറ്റ് സ്മൈലെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഇൻഷാ അള്ളാ അസ്സലാമു അലൈക്കും, ബൈ ബൈ.